Hi friends, welcome to our channel Fighters. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കല്ലടത്തണ്ണിയിലേക്കാണ്. അതായത് വട്ടത്തിൽ വാട്ടർഫാൾ. നമ്മളിപ്പോൾ പാരിപ്പള്ളി വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പള്ളിക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് ചടായമംഗലം റോഡ്. നമ്മളിപ്പോൾ പള്ളിക്ക് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ചടായമംഗലം റോഡിലേക്ക്. വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലാണ്. അതായത് നമ്മുടെ കല്ലടത്തണ്ണി ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകണം. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെയാണ് വന്നെത്തുന്നത്. കാര്യം ഇതിൻ്റെ ഫ്രണ്ട് ലൊക്കേഷനിലാണ് നമ്മൾ വന്നെത്തുന്നത്. പക്ഷെ നമുക്ക് നേരെ അക്കരെയാണ് പോവേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ വട്ടത്തിൽ വാട്ടർഫാളിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാട്ടർഫാൾ ഒരിക്കലും നല്ല ഹൈറ്റിൽ നിന്ന് വീഴുന്നതല്ല. നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓളിയേരികൽ വാട്ടർഫാൾ. അതുപോലൊന്നുമല്ല, നല്ല പ്ലെയിൻ ആയിട്ടുള്ള പ്രദേശത്തിൽ കൂടി ഒഴുകി വന്ന് ആ പാറകളിൽ കൂടി ഒഴുകി വന്ന് ഈ കാണുന്ന തടിപ്പാലത്തിൽ കൂടി നമുക്ക് അക്കരെ പോവാം. പക്ഷേ ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല. എന്നെ സംബന്ധിച്ചതൊരു ബാലികേറ മല തന്നെയാണ്. നമുക്കിനി നേരെ ബൈ റോഡ് എത്താം. അതായിരിക്കും ഏറ്റവും സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് കല്ലടത്തണ്ണി പാലം. ഇവിടെ മുമ്പ് വലിയൊരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു യാത്ര പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരു 10-20 ദിവസത്തോളം ക്വാറൻറ്റൈൻ ആയിരുന്നു, കൊറോണയായിട്ട്. അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്ന് ജോലിക്കിറങ്ങി ആകെപ്പാടെ ഒരു മുഷുവ്. ഓർഡറെല്ലാം കഴിഞ്ഞതിന് ശേഷം സിയ തന്നെ പറഞ്ഞു നമുക്കെന്തായാലും കല്ലടത്തണ്ണിയിലേക്ക് പോകാം. ഇതാണ് അവിടത്തേക്കുള്ള വഴി. മൊത്തം റബ്ബർ എസ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ കൂടിയാണ്. വഴി എന്ന് പറയുമ്പോൾ കോൺക്രീറ്റ് ചെയ്തതോ ടാർ ചെയ്തതോ അല്ല. കാര്യം സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. കറക്റ്റ് അത് തന്നെ. ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാനിനി അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഒരിക്കലും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഇത്തിക്കര ആറിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, കാണാൻ വളരെ ഭംഗിയാണ്. പക്ഷേ ഈ ഒഴുക്ക് എന്ന് പറയുന്നത് വളരെ ഭയങ്കര നല്ല ഒഴുക്കുണ്ട്. പക്ഷെ കുട്ടികളുമായിട്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം സൂക്ഷിക്കേണ്ടതാണ്. കാര്യം
ഈ പാറക്കെട്ടിൽ മാത്രം നിൽക്കുക, വെള്ളത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ നിൽക്കത്തില്ല, നല്ല ഒഴുക്കുണ്ട്. പക്ഷെ ഇത്രയും മനോഹരമായൊരു സ്ഥലം നമ്മുടെ തൊട്ടടുത്തുണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത് സിയ പറയുമ്പോഴാണ്. പക്ഷെ ഞാൻ ഇതിൽ പല തവണ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ഇത് അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം. ഒരിക്കലും ഒരു നിരാശ തോന്നുന്നില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ്. അതേ കണക്ക് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കുറേ ദിവസത്തെ ആ ഒരു എന്താ പറയുക ചടവും എല്ലാം നന്നായിട്ട് മാറി കിട്ടി. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ നേരം ഇവിടെ ഇരിക്കുക. ഈ അവിടെ ഇവിടെ പാറ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് പാറയിലിരുന്നിട്ട് കാല് വെള്ളത്തിലേക്കിട്ടൊക്കെ ഇരിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ അതേ കണക്കിന് കാല് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്, നല്ല ഒഴുക്കുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, മാക്സിമം കുട്ടികളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ മാക്സിമം സൂക്ഷിച്ച് മാത്രം നിൽക്കുക. ഞാൻ തന്നെ കുറേ ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന്, എന്തായാലും ക്വാറൻറ്റൈൻ ആണല്ലോ, അപ്പോൾ നമുക്ക് അധികം ആരുമായിട്ട് സമ്പർക്കമോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. കുറേ ദിവസം ഇരുന്നു. പിന്നെ ഇന്ന് ജോലിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വളരെ ഒരു എന്താ പറയുക, മനസ്സ് വളരെ ഡള്ളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കുറേ നേരം ഇരുന്ന് ഈ കാഴ്ചകളും എല്ലാം കണ്ടപ്പോൾ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. പറയുന്നത് ശരിയാണ്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പ്രകൃതിയെ നമ്മൾ പ്രണയിച്ചു പോകും. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ വ്യൂ ഒക്കെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന പ്രകൃതി എത്ര വലിയ ഗിഫ്റ്റാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഈ എന്താ പറയുക, ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന സുഹൃത്തുക്കളല്ലേ, സേവ് ദി ഡേറ്റ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ സ്റ്റുഡിയോ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ലൊരു ഔട്ട് കിട്ടും അവർക്കൊക്കെ. എന്നോട് സിയ ഈ വട്ടത്തിൽ വാട്ടർഫാളിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഓലിയരുക്, നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഓലിയരുക് വാട്ടർഫാൾ, അതുപോലെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരിക്കലും അല്ല. ഇവിടെ വന്ന് കണ്ടപ്പോൾ അത്ര ഹൈറ്റിൽ നിന്നോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഒരു എന്താ പറയുക, ഒരു അപാരൊരു ഭംഗി, അതുമാത്രമല്ല അപാരൊരു ഫീല്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ തന്നെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഒരു ഈവനിങ് ടൈം, അതായത് ഒരു 5 മണിക്ക് ശേഷം ആയപ്പോൾ നല്ല രീതിക്ക് ആൾ വന്നു തുടങ്ങി. എന്തുകൊണ്ട് ഞാനിതിനെപ്പറ്റി അറിഞ്ഞില്ല, പക്ഷേ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മളിവിടെ വരുന്ന ടൈം വേസ്റ്റ് ആവത്തില്ല, 100%. ഈ സ്ഥലത്തിനുള്ള പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്തെന്ന് വെച്ചാൽ, ഫ്രണ്ട്സുമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരം വന്നിരുന്ന് മൈൻഡ് ഫ്രഷാക്കി ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് വരിക കഴിയുന്ന ആൾക്കാർക്ക്, അവർക്ക് രണ്ടുപേർക്കും ഈക്വലായിട്ട് യൂട്ടിലൈസ് ചെയ്യാവുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഈ വട്ടത്തിൽ വാട്ടർഫാൾ. ജസ്റ്റ് ഫീൽ ദ പ്ലേസ്, അങ്ങനെ പറയാം ശരിക്കും. നമ്മുടെ പ്രകൃതിക്ക് നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്ന് പറയും. അത് വളരെ ശരിയാണ്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കെന്നും ഈ കാടും മലയും എല്ലാം മാത്രമേ ഉള്ളൂ വീഡിയോ ചെയ്യാനായിട്ടെന്ന്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക,
നമുക്ക് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജി തരാൻ നമ്മുടെ പ്രകൃതിക്കല്ലേ കഴിയും. അതിനെ ആസ്വദിച്ച് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കും. യാത്രകൾ എന്നും ഒരു ലഹരി തന്നെയാണ്. യാത്രകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, അതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഏതൊന്നിനെയും അനുഭവിച്ച് മനസ്സിലാക്കുക. മറ്റൊരാൾ പറയുന്നതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഏറ്റവും വലിയൊരു അറിവ് നമുക്ക് യാത്രകളിൽ നിന്ന് സമ്പാദിക്കാൻ കഴിയും. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നമ്മൾ അനുഭവിച്ച് കണ്ട്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണത്. നമ്മൾ പാഠപുസ്തകത്തിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ബുക്കുകളിൽ നിന്നോ വായിച്ച് മനസ്സിലാക്കുന്നതിനേക്കാളും ഏറ്റവും വലിയ അറിവുകൾ നമുക്ക് സമ്പാദിക്കാൻ യാത്രകൾ നമ്മളെ സഹായിക്കും. ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെയല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും. കണ്ടില്ലേ, ഓരോ പാറക്കെട്ടുകളും ആ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതുപോലെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രതിസന്ധികളും. അതെല്ലാം ഈ വെള്ളം ആ പാറക്കെട്ടുകളിൽ നിന്നെല്ലാം ഒഴുകി താഴെ നമ്മുടെ ഇത്തിക്കര ആറ്റിൽ വന്ന് ചേരുന്നുണ്ട്. അതുപോലെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഓരോ പ്രതിസന്ധികളും നമ്മൾ ഓവർകം ചെയ്യുക. നാളെ നല്ലൊരു ദിവസം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നാളത്തെ പുലരി നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. Tell me pretty lies, look me in the face, tell me that you love me.